സോ എല്ലാ അച്ഛന്മാർക്കും മീഡിയം ഗെയിമറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത് ഒരുപാട് ഫ്രണ്ട്സിന് ഡൗട്ടുള്ള ഒരു ചോദ്യമായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഫ്രീഫയറിൽ നിന്നും ക്രോണോ പുറത്താകുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു മറുപടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. സോ ഫസ്റ്റിലെ എല്ലാ ഫ്രീഫയർ പ്ലെയേഴ്സും സന്തോഷമുള്ള വാർത്ത പറഞ്ഞുതരാം. ഫ്രീഫയറിൽ നിന്നും ക്രോണോ പുറത്താവില്ല, അത് ഉറപ്പാണ്. കാരണം ഫ്രീഫയർ ഇപ്പോഴും നല്ലപോലെ റേറ്റിങ്ങോടെ നിലനിന്ന് പോകുന്ന റൊണാൾഡോ ആയിട്ടുള്ള കൊലാബറേഷൻ കൊണ്ട് മാത്രമാണ്. മാത്രമല്ല ഫ്രീഫയറിൽ നിന്നും ക്രോണോ പുറത്തു പോയാൽ തന്നെ പകുതി ഡൗൺലോഡ്സ് കുറയാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രീഫയറിൽ നിന്ന് ക്രോണോനെ പുറത്താക്കില്ല. മാത്രമല്ല എബിലിറ്റിയിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനല്ലാതെ പുറത്താക്കിയാൽ ഗറിയനൊക്കെ തന്നെയാണ് നഷ്ടം. ഇനി ക്രോണോയുടെ കാര്യത്തിലൊരു ഇൻഫർമേഷൻ കിട്ടിയ എന്താണെന്ന് വെച്ചാൽ ക്രോണോയുടെ എബിലിറ്റി ചേഞ്ച് ചെയ്യാന്നാണ് ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ. അതായത് ക്രോണോയെ ഒഴിവാക്കുന്നില്ല, പകരം എബിലിറ്റി ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാം. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടി വരും ക്രോണോയുടെ എബിലിറ്റി എന്തായിരിക്കും. ഇപ്പോഴത്തെ ക്രോണോയുടെ എബിലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കൊരു കവർ എടുക്കാനുള്ള ഒരു ഷീൽഡൊക്കെയാണ് ഇപ്പോഴത്തെ ക്രോണോയുടെ എബിലിറ്റി. അപ്പം അതേ എബിലിറ്റി തന്നെയാണ്, പക്ഷെ അതിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഇപ്പോഴത്തെ എബിലിറ്റിയിൽ ഷീൽഡ് ഇട്ടാലും അതിനുള്ളിൽ എനിമീസിന് കയറാം, അത് പൊട്ടിക്കാതെ തന്നെ. പക്ഷേ ഇനി ചേഞ്ച് എബിലിറ്റി ചേഞ്ച് ചെയ്യുമ്പോൾ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ക്രോണോയുടെ ആ ഷീൽഡ് പൊട്ടിച്ചാലേ എനിമീസിന് അകത്ത് വരാനാവും. മാത്രമല്ല ക്രോണോയുടെ ആ ഷീൽഡ് ഒരു ബബിൾ മോഡലിലേക്ക് മാറുകയും ചെയ്യും. സോ അത്രമാത്രമേ സംഭവിക്കൂ, അല്ലാതെ ഫ്രീഫയറിൽ നിന്നും ക്രോണോ പുറത്താവില്ല. കാരണം ഫ്രീഫയറിന് ഏറ്റവും വലിയ ഡൗൺലോഡ്സ് കിട്ടാനുള്ള കാരണം തന്നെ ക്രോണോ ആണ്. സോ റൊണാൾഡോ ആയിട്ടുള്ള കൊലാബറേഷനൊക്കെ വെച്ചിട്ടും ആ ക്യാരക്ടറിനെ ഒഴിവാക്കിയാൽ അത് ഗറേനൊക്കെ വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് എഫ് എഫ് പ്ലെയേഴ്സിന് സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് മാക്സിമം ഫ്രീഫയർ കളിക്കുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്.